ഹായ്, എല്ലാവരും എന്ത് പറയുന്നു? എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ നീർദോശയായിരുന്നു ഇട്ടേച്ചത്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയെന്ന് കേട്ടതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് വിസിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അതൊന്ന് നോക്കിയാൽ മതി. എൻ്റെ ചാനലിൽ കയറി ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നൊരു ചൈനീസ് റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ചൈനീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് ചില്ലി ചിക്കൻ ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചൈനീസ് ഫുഡ്സിലൊക്കെ എല്ലാത്തിലും നമുക്ക് സോസ് ഇടണമല്ലോ, അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൽ മെയിനായിട്ട് ചില്ലി സോസ്, അതേപോലെ തന്നെ ടൊമാറ്റോ സോസ് ആൻഡ് സോയാ സോസ്, ഇത് 3 മെയിനാണ്. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെ വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് പോയാലോ? അപ്പോൾ ഇവിടെ ഞാൻ 250 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് മാരിനേഷൻ ചെയ്യാം നമുക്ക്. അതിനുവേണ്ടി 1 ടീസ്പൂൺ ഉപ്പ് വേണം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ വേണം. അത് കുറച്ച് കളറിനൊക്കെ വേണ്ടിയാണ് ഞാനിവിടെ അത് യൂസ് ചെയ്തേക്കണത്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ചില്ലി സോസ് വേണം. ഇനി ഇതിലേക്ക് നമുക്ക് സോയാ സോസ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാരണം തീർന്നിട്ടില്ല, ഇനി ഒരു ഐറ്റം കൂടി ഉണ്ട് നമുക്ക് ചേർക്കാൻ. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ കോൺഫ്ലോർ 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കണം. ഇൻ കേസ് കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമുക്ക് മൈദപ്പൊടി ആയാലും ചേർത്ത് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. നമ്മളുടെ വീട്ടിൽ സോസ് ഉണ്ടെങ്കിൽ വേഗം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊരു 20 മിനിറ്റ്സ് നമുക്ക് മാറ്റി വെച്ച ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ചിക്കൻ ഓരോന്നായി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊരു മീഡിയം ഫ്രൈ ആകുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഞാനിവിടെ ബോൺലെസ് പീസസ് അല്ല എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ബോൺലെസ്സും ബോൺ ഉള്ളതും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ബോൺലെസ് മാത്രം മതിയെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഇങ്ങനെ പതുക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷാലോ ഫ്രൈ അല്ലെങ്കിൽ മീഡിയം ഫ്രൈ ആകുമ്പോൾ നമുക്ക് ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള ചിക്കൻ പീസസും കൂടി നമുക്ക് ഇതേപോലെ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും കൂടി അങ്ങോട്ട് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചില്ലി ചിക്കൻ പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പോൾ ചില്ലി ചിക്കൻ നമ്മൾ ഈ പാനിൽ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആ സെയിം ഓയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഗാർലിക്കും ജിഞ്ചറും ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആക്കണം. അത് കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് 1 സവാള ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ആഡ് ചെയ്യണം. അത് ഞാനിവിടെ ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണല്ലോ ചില്ലി ചിക്കനിൽ നമ്മൾ സ്ക്വയർ ടൈപ്പ് അല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം അതും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കുറച്ച് സെക്കൻഡ് സമയത്തേക്ക് നമുക്കൊന്ന് മൂടി വെക്കാം. ആ സമയത്ത് നമുക്ക് 1/4 കപ്പ് വെള്ളത്തിൽ 1 ടീസ്പൂൺ കോൺഫ്ലോർ ഒന്ന് കലക്കിയെടുക്കാം. ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മളുടെ ഗ്രേവി നല്ല തിക്കായി കിട്ടാനാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ച ശേഷം നമുക്കൊന്ന് ചെറുതായിട്ട് തിളപ്പിക്കാം.
അപ്പോൾ ഇതൊന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ ചില്ലി ചിക്കൻ പൊതുവെ സ്വീറ്റ് ആണല്ലോ, അപ്പോൾ ഒരു സ്വീറ്റ്നെസ്സിന് വേണ്ടിയാണ് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയായി. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്